ഹലോ! എല്ലാവർക്കും നത്തോമാൻ്റെ അടുക്കളയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പിയാണ് ചിക്കൻ നഗറ്റ്സ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പം ഞാൻ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയാം. നമുക്ക് ആദ്യം തന്നെ ചിക്കൻ വേണം. ചിക്കൻ ബോൺലെസ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. അളവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു 8 ബ്രെഡ് ഇവിടെ ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. സാധാരണ ബ്രെഡ് ടോസ്റ്റ് ചെയ്തിട്ടൊന്നുമല്ല എടുത്തിരിക്കുന്നത്. ബ്രെഡിൻ്റെ 2 സൈഡൊക്കെ 4 സൈഡും കട്ട് ചെയ്തിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുത്ത് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ബ്രെഡാണ്. അപ്പോൾ ഒരു 8 ബ്രെഡിൻ്റെ ഒരു ബൗൾ ചിക്കൻ ബോൺലെസ് ആക്കിയിട്ടുള്ളത്. പിന്നെ ആ ബ്രെഡിന് തന്നെ സൈഡ് ഞാൻ ഇതുപോലെ തന്നെ മിക്സിയിൽ അടിച്ചെടുത്ത് തന്നെയാണിത്. അതും ഒരു 8 എണ്ണത്തിൻ്റെ. പിന്നെ നമുക്ക് ഇതൊന്ന് ഹാർഡാക്കാനായിട്ട് ആവശ്യമുള്ള മൈദ, അതൊരു 2 സ്പൂൺ മൈദ ഞാൻ എടുത്തിട്ടുള്ളൂ. 1 സ്പൂൺ നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാനും 1 സ്പൂൺ നമുക്കിത് കോട്ട് ചെയ്യാനും വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് പെപ്പർ പൗഡർ ആവശ്യമുണ്ട്. അതൊരു നുള്ള് അല്ലെങ്കിൽ കൂടിപ്പോയ 1 ടീസ്പൂണൊക്കെ ആവശ്യമുള്ളൂ. പിന്നെ ഒരു മുട്ട. ഇത് നമുക്ക് കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് കഴിക്കാത്തവരാണെങ്കിൽ ഈ മൈദ നന്നായിട്ടൊന്ന് വെള്ളത്തിൽ അലിയിപ്പിച്ചിട്ട് നമ്മളിതൊന്ന് കോട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ നമുക്കൊരു 3 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഇത്രയും നമുക്ക് ആവശ്യമുള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രയാണ് നമുക്ക് നഗറ്റ്സ് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. ഇതെല്ലാം വെച്ചിട്ട് ഞാനിത് മിക്സിയിൽ അടിച്ചെടുക്കുന്നത് ചിക്കനും ഈ ബ്രെഡ് ക്രംസും ഈ വെളുത്തുള്ളി, ഇഞ്ചി, ആവശ്യത്തിന് വേണ്ട പെപ്പർ പൗഡർ, ഇത്രയും ചേർത്തിട്ട് ഞാൻ ആദ്യമായിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കും. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതാണ് ഞാൻ ചിക്കൻ അരച്ചത്. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ ബ്രെഡും അതുപോലെ ഗാർലിക്കും ജിഞ്ചറും ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്നും കൂടി ഇത് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഇതിനകത്തേക്ക് ഞാനിപ്പോൾ ബ്രെഡ് ക്രംസും പെപ്പറും ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. എന്നിട്ട് നമുക്ക് അതിനുശേഷം വേണം നമ്മൾ മൈദ ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താലും മതി. നല്ല ടൈറ്റ് ആണെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. അപ്പം നമുക്കിതൊന്നുകൂടി മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഇത് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചു കൊണ്ടുവന്നതാണ് ഞാൻ. കണ്ടില്ല, ഇപ്പം നന്നായിട്ട് ഉരുട്ടിയെടുക്കാൻ പാകത്തിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ ഒരു സ്റ്റേജിൽ നമുക്ക് മൈദ ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താലും മതി. ഇപ്പം നമുക്കിത് നല്ല ആ ഒരു വെള്ളം ഞാൻ ഒട്ടും ചേർത്തിട്ടില്ല. അരച്ചു കൊടുക്കുമ്പോൾ ചിക്കനിൽ നിന്നുണ്ടായ വെള്ളം മാത്രമേ ഉള്ളൂ. നമുക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ടി വന്നിട്ടില്ല. ഇനി നമുക്ക് ഒരല്പം മൈദ ചേർത്തിട്ട് നമുക്കിതൊന്നും കൂടി ഒന്ന് നന്നായിട്ട് ചപ്പാത്തിക്കൊക്കെ കുഴക്കണ പോലെ ഒന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് കാണിച്ചു തരാം. ഇനി ഇത് ഒരു നഗറ്റ്സ് ഷേപ്പാക്കി എടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ഉണ്ടാക്കാം കേട്ടോ. നമുക്കിപ്പോൾ കട്ട്ലൈറ്റൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഷേപ്പായിട്ട് നമുക്ക് എടുക്കാം. അപ്പം അതിന് മുമ്പ് ഞാൻ ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ നേരത്തെ പറഞ്ഞ പോലെ മൈദയും കൂടി ചേർക്കുകയാണ്. അതായിട്ട് ഞാൻ ചേർക്കുന്നുള്ളൂ. അതും കൂടി ചേർത്തിട്ട് ഞാനിതൊന്നും കൂടി ഒന്ന് കുഴയ്ക്കുന്നു. നമ്മുടെ ചിക്കൻ ഒന്ന് ടൈറ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് മാത്രമാണ്, ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ സമയത്ത് നമുക്ക് നിങ്ങളുടെ ചിക്കൻ ഭയങ്കര ടൈറ്റാണ്, നമ്മൾ ചിക്കൻ ടൈറ്റാന്ന് പറഞ്ഞാൽ നമ്മൾ ബ്രെഡ് കൂടുതൽ എടുക്കുമ്പോഴായിരിക്കും നമുക്ക് ചിക്കൻ ടൈറ്റായിട്ട് പോവുക. അപ്പോൾ നമ്മൾ ആ സമയത്ത് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതിന് പകരം നിങ്ങൾ പാലൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നഗറ്റ്സിന് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതൊരു നമുക്ക് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഷേപ്പാക്കി എടുക്കാം. ഈ ഒരു ഷേപ്പിലാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ സാധാരണ ഇതൊക്കെ ചെയ്യണ പോലെ തന്നെ, കട്ട്ലൈറ്റ് ഉണ്ടാക്കണ പോലെ തന്നെ ഇതിനെ ഒന്ന് മുട്ടയുടെ ഒരു ഇതിൽ മുക്കുക. പിന്നെ ബ്രെഡ് ക്രംസിലൊന്ന് പൊതിഞ്ഞെടുക്കുക. ഇത്രേ ഉള്ളൂ നമ്മുടെ നഗറ്റ്സിൻ്റെ ആ ഒരു ഉണ്ടാക്കുന്ന മെത്തേഡ്. നമുക്കൊരു 15 മിനിറ്റ്സിലൊക്കെ നമുക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. അപ്പം ഞാനിതുപോലെ ബാക്കി ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. ഞാൻ ഈ നഗറ്റ്സ് എല്ലാം ഇവിടെ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കുക മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഇവിടെ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഷാലോ ഫ്രൈ ആണ് ചെയ്യണത്. അധികം എണ്ണയൊന്നും മുക്കി അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പം ഞാൻ ഇനി ഓരോന്നായിട്ടിത് ഇടട്ടെ കേട്ടോ.
അപ്പോൾ എല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ട് സൈഡും നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മളിത് നന്നായിട്ട് ഫ്രൈ ചെയ്ത് എടുക്കുക. ഇതാ ഇപ്പോൾ നമ്മളുടെ നഗറ്റ്സ് എല്ലാം നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. ഇതാ നഗറ്റ്സ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അതൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാമല്ലോ അപ്പം എങ്ങനെയാണ് തിരിക്കണേന്ന്. അത് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒട്ടും പാടില്ല, നമുക്ക് ബ്രെഡും ചിക്കനും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളൂ. ബാക്കി എല്ലാ സാധനങ്ങളും വീട്ടിൽ തന്നെ കിട്ടുന്നതാണ്. മുട്ടയൊക്കെ നമുക്ക് വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇന്നിപ്പോൾ ചിക്കനൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ അടുത്ത ദിവസം വേറൊരു സ്നാക്കായിട്ട് ഞാൻ വരാം, പുതിയൊരു റെസിപ്പി ആയിട്ട് ഞാൻ വരാം. അതുവരെ എല്ലാവർക്കും ബൈ, താങ്ക് യു.